ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? പിന്നെ ഇന്ന് ഞാൻ വന്നത് ചെറിയൊരു ആക്സിഡൻറ്റ് പറ്റിയ, ചെറുതല്ല വലിയ തന്നെ ആക്സിഡൻറ്റ് സംഭവിച്ച വീഡിയോ ആണ്. അതിങ്ങനെ നിങ്ങളിലേക്ക് എത്തിക്കാമെന്ന് വിചാരിച്ചു. മഴക്കാലമാണ്, ശ്രദ്ധിച്ചിട്ട് പോവാം. ഓവർലോഡ് ഇറക്കിയതാണിത്. ഓവർലോഡുള്ള ഇതിൽ ഈ ചുരം പാൽച്ചുരം ഇറങ്ങാൻ പാടില്ല. കൊട്ടിയൂർ മാനന്തവാടിയിൽ നിന്ന് വരുമ്പോൾ കൊട്ടിയൂർ പാൽച്ചുരം ഇറങ്ങാൻ പാടില്ല. അത് ഓവർലോഡ് വെച്ചിട്ട് ഇറങ്ങി കഴിഞ്ഞാൽ ബ്രേക്ക് കിട്ടില്ല. ലൈലാൻഡ് ലോറിയാണിത്, അശോക് ലൈലാൻഡിൻ്റെ വലിയ ലോറിയാണ്. അപ്പോൾ ഈ വണ്ടി ഓവർലോഡായതുകൊണ്ടാണ് ചവിട്ടിയിട്ട് കിട്ടാൻ. ഇവിടെ വലിയ ഇറക്കമാണ് ഇവിടെ, അത് ചവിട്ടിയാൽ കിട്ടൂല. ഇപ്പം ഇന്ന് രാവിലെ ഇപ്പോൾ സംഭവിച്ചതാണ്. നമ്മൾ മുകളിലേക്ക് പോകുമ്പോൾ കണ്ടിരുന്നു. അപ്പോൾ തിരിച്ചു വരുമ്പോൾ എടുത്തിട്ട് കാണിക്കാമെന്ന് വിചാരിച്ചു. ഇതിൻ്റെ മുൻവശവും ഇപ്പോൾ അതിൻ്റെ ഈ രണ്ടാമത്തെ വളവ്, ഈ ടേണിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ മുൻവശം കാണാം. ശരിക്കും പറഞ്ഞാൽ അതങ്ങ് താഴെയിലെത്തി, ഇനി ഫ്രണ്ട് സൈഡ് അങ്ങനെ താഴെലോട്ട് എത്തിയിട്ടുള്ളത്. അതിൻ്റെ റോഡിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഒരു വീടുണ്ട്. ഇതിന് മുന്നേ ഇവിടെ ഒരു ആക്സിഡൻറ്റ് പറ്റിയിരുന്നു. ഇതിന് മുന്നേ പറ്റിയിട്ട് രണ്ടാൾ മരിച്ചു പോയത്, സ്പോട്ടിൽ മരിച്ചു പോയതാണ്. ഡ്രൈവറും കിളിയും മരിച്ചുപോയി. ഇത് ഈ ടേണിങ്ങിൻ്റെ ഇത് കഴിഞ്ഞ പാടി അടുത്ത് പോകും. അത് റോട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയിട്ടുണ്ട്. വണ്ടി ശരിക്കും ഇറങ്ങിയിട്ടാണ്, മുക്കഭാഗം ഇറങ്ങിയിട്ടാണ്. ഇത് കണ്ട ഫ്രണ്ട് സൈഡൊക്കെ ക്യാബിനൊക്കെ അടിച്ച് തൂഫാനായി. അത് ഫുൾ ലോഡുണ്ട്, വണ്ടിയിൽ ഫുൾ ലോഡാണ്. ചവിട്ടിയിട്ട് ഇതിലേ ഇറങ്ങാൻ പാടില്ല. ഈ വണ്ടിക്ക് ബ്രേക്ക് കിട്ടൂല ഇതിലിറങ്ങി കഴിഞ്ഞാൽ. ഈ വണ്ടി, ഈ കാണുന്ന ഈ വണ്ടിയാണ്. ഇതിൽ മുന്നേ ഒരു 2 മാസം മുന്നേ ഇവിടെ ആക്സിഡൻറ്റ് പറ്റിയിട്ട് രണ്ടാൾ മരിച്ചതാണ് ഇവിടുന്ന്. ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഒരു വീടാണ് രണ്ടാമത്തെ ഇറക്കത്തിൽ. അതായത് ഇതിൻ്റെ കൊക്കയിൽ കുഴിയിൽ ഒരു വീടുണ്ട്. തൊട്ട് ഓപ്പോസിറ്റ് ഇവിടെ ഒരു വീടുണ്ട്. ആ വീട്ടിലേക്കും എല്ലാവരെയും ഭാഗ്യം, പഠിച്ചോൻ കാത്ത്, എല്ലാവരും എന്ത് പറയാം. ഈ രണ്ടാമത്തെ ഇപ്പം മറിഞ്ഞ വണ്ടി, ഇപ്പം ചവിട്ടിയിട്ട് കിട്ടാതിരുന്ന വണ്ടിയിലാൾ എന്തോ ദൈവസഹായം ഉള്ളത് കൊണ്ട് ആ രണ്ടാളെ രക്ഷപ്പെട്ടിട്ടുണ്ട്. അത് മാപ്പൊക്കെ നോക്കിയിട്ട് ഓടിച്ചിട്ട് വന്നതാണ്. ആ മുമ്പ് മരിച്ചെന്ന് പറഞ്ഞത് മാപ്പ് നോക്കിയിട്ട് ഓടിച്ചിട്ട് വന്ന ആൾക്കാരാണ്. അത് നെടുമ്പൊഴിയിലെ കാണിച്ചു കൊടുക്കുക മാപ്പ്. പേരാവൂര് കേരളത്തേക്ക് വരേണ്ട വണ്ടി നെടുമ്പൊഴി വഴി കാണിച്ചു കൊടുത്ത്. അപ്പോൾ ആ മാപ്പ് പിന്നെ രണ്ടാമത് റൗണ്ട് അടിച്ച് ചുറ്റി വരണം. അപ്പോൾ ഇവർക്ക് അറിയില്ലല്ലോ, മറ്റുള്ള സംസ്ഥാനത്ത് നിന്ന് വരുന്ന ഇവർ അറിയില്ലല്ലോ. പഞ്ചാബിയാ അങ്ങേടുവാന്നുള്ള ആളാണ്. അത് ചവിട്ടിയിട്ട് കിട്ടിയില്ല. ആ ടേണിങ് എന്തായാലും കിട്ടൂലോ, ഈ ലോഡ് വെച്ചാൽ കിട്ടൂല. കാലിവണ്ടി ഇറങ്ങുന്ന പോലെയല്ല, നല്ല ചോരാണ്, നല്ല ഹൈറ്റുള്ള ചോര. നിങ്ങൾക്ക് അറിയുന്നില്ലേ. ഇതിലെ പരമാവധി ലോഡുള്ള വണ്ടി ഇറങ്ങാതിരിക്കുക. ഓവർ ലോഡുള്ള വണ്ടിയാണെങ്കിൽ ഇതിലെ ഇറങ്ങാതിരിക്കുക. നല്ല കാലാവസ്ഥയാണ്. അപ്പോൾ രാവിലെ ഞങ്ങൾ ലോഡ് എടുക്കാൻ വേണ്ടി പോയതാണ്. പോകുന്ന ടൈമിന് ഈ വണ്ടി ഇങ്ങനെ അവിടെ കണ്ടിരുന്നു. അപ്പോൾ അന്നേരം വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇപ്പോൾ തിരിച്ചു വരുമ്പോൾ കുറച്ച് വണ്ടിയും കാര്യങ്ങളും കുറവുണ്ട്. നല്ല മഴയായതുകൊണ്ട് ഏത് സമയവും എങ്ങനെയാലും മണ്ണിടിച്ചിലുണ്ടാവും, അല്ലെങ്കിൽ അതിൻ്റെ മേലെയുള്ള മരമൊക്കെ പൊട്ടിപ്പോവും. അതൊക്കെ നോക്കി സൂക്ഷിച്ച് ഇറങ്ങുക. ഇവിടെ കുറച്ച് പേരുണ്ട് അവിടെ വണ്ടി നിർത്തിയിട്ട് ഫോട്ടോ ഒക്കെ എടുക്കുന്നു. അവരോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത്, അല്ലാതെ എന്ത് ചെയ്യുക. അവിടെ നിന്ന് കഴിഞ്ഞാൽ എന്തായാലും കല്ലും ഇതൊക്കെ വരും. നല്ല മഴയല്ലേ. ഇപ്പം 3-4 ദിവസം അടുപ്പിച്ച് നല്ല മഴയാണ് ഇവിടെ. ഈ വയനാട് കണ്ണൂർ ഏരിയയിൽ നല്ല മഴയാണ്. ഞങ്ങളിങ്ങനെ ഇറങ്ങി ഏകദേശം താഴെ എത്താനായി. ഇവിടെ ഒരു കടയുണ്ട്. അവിടെ നിന്ന് ചോറൊക്കെ കഴിച്ച് മെല്ലെ വിടും. രാവിലെ അവിടെ ഈ ചുരം കയറി പോകുമ്പോൾ നല്ല മഴയാണ്. അപ്പോൾ രാവിലെ 5 മണിക്കാകുമ്പോൾ കുറച്ച് വെളിച്ചവും വന്നിട്ടില്ല. ആ ടൈമിനാണ് സംഭവം. കോടയുണ്ടാവും, നല്ല കോടയുണ്ടാവും. ആ ടൈമിന് ഇവർ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. ഇനിയിപ്പോൾ ശ്രദ്ധിച്ചാലും ലോഡ് കൊണ്ടല്ലേ, ചവിട്ടിയാൽ കിട്ടൂല. അപ്പോൾ കല്ലും വണ്ടി ആയിക്കോട്ടെ, എന്ത് സാധനം കൊണ്ടാണെങ്കിലും ഓവർലോഡ് ഇവിടെ ഇറങ്ങൂല. അത് മുകളിൽ ശരിക്കും എഴുതി വെച്ചാൽ മതി. അധികൃതർ എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ അത് കണ്ട ഇറങ്ങാൻ നിൽക്കൂലല്ലോ. പക്ഷേ അവിടെയൊന്നും സിഗ്നലോ കാര്യങ്ങളൊന്നുമില്ല, എഴുതിയിട്ടില്ല. ഇവിടെ ഈ കോഴിയോളം അത് ഇറക്കി വെച്ചിട്ടുള്ള. ഞങ്ങൾ താഴെ എത്തി, എല്ലാ പിന്നും ഇറങ്ങി താഴെത്തി. അതേപോലെ അവിടെ ഈ സ്ട്രൈറ്റ് നേരെ കാണുന്നിടത്തൊരു ചെറിയൊരു പെട്ടിക്കട പോലെ ആക്കിയിരുന്നു. അത് ഈ മഴയത്ത് താഴേക്ക് ഇടിഞ്ഞു പോയി, താഴേക്ക് വീണിട്ടുള്ള. ഈ സ്ട്രൈറ്റ് നേരെ കാണുന്ന നല്ല കുതുകുത്തനായ ഇറക്കല്ലേ, പറഞ്ഞിട്ട് കാര്യമില്ല. ശ്രദ്ധിക്കണം, മഴക്കാലമാണ്.
ഇനിയിപ്പോൾ ലോഡില്ലാത്ത വണ്ടി, ചെറിയ വണ്ടികൾ, കാറും കൊണ്ടൊക്കെ വരുന്ന ആൾക്കാർ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ അപകടം തന്നെയാണ്. ലാസ്റ്റ് ടയർ പിന്നെ ഇറങ്ങി. പിന്നെ ഈ മഴക്കാലം ശ്രദ്ധിക്കേണ്ടത്, മഴക്കാലം ഇവിടെ ഈ മണ്ണിടിച്ചിലൊക്കെ ഉണ്ടാകുന്ന, ഉരുൾപൊട്ടലും ഇങ്ങനെയൊക്കെ ഉണ്ടാകുന്ന ഏരിയ ആണല്ലോ. നിങ്ങൾക്കറിയാലോ, വയനാട് ഏരിയ എന്ന് വെച്ചാൽ ഉരുൾപൊട്ടലൊക്കെ കൂടുതലുള്ള ഏരിയ ആണ്, വനമേഖലയല്ലേ. അപ്പോൾ അവിടെ വരുമ്പോൾ ശ്രദ്ധിക്കുക. എല്ലാവരും വണ്ടി കൊണ്ടൊക്കെ വരുന്നതാണെങ്കിൽ പരമാവധി മഴക്കാലം വരാതിരിക്കുക, അത്രയും നല്ല. ഓവർ മഴയുള്ള ടൈമിന്, മഴക്കാലം എന്നല്ല, ഓവറും മഴ നിർത്താതെ പെയ്യുന്ന ടൈമിന് ഇതിലെ ചുരം കയറാതിരിക്കുക, ഇറങ്ങാതിരിക്കുക. ഇപ്പം ഞങ്ങൾ കഴിഞ്ഞ ദിവസം പോകുമ്പോൾ തന്നെ മുന്നിൽ തന്നെ വണ്ടിയുടെ മുന്നിൽ തന്നെ ചെറിയ കല്ലും കാര്യങ്ങളൊക്കെ ഇടിഞ്ഞ് വീണിരുന്നു. അപ്പോൾ നമ്മൾ കുറച്ച് ഇപ്പറായതുകൊണ്ട് തലനാഴയൊക്കെ രക്ഷപ്പെട്ട്. ഇവിടെ ഇപ്പോൾ ആ വണ്ടിക്കാർ എങ്ങനെ രക്ഷപ്പെട്ടെന്ന് ദൈവത്തിനറിയാം. എന്തോ എപ്പോഴോ ചെയ്തൊരു പുണ്യം, അതുകൊണ്ട് അങ്ങനെ രക്ഷപ്പെട്ടതാ. കഴിഞ്ഞ വണ്ടിക്കാർ അത് താഴെ വീണ് അന്നേരം തന്നെ സ്പോട്ടിൽ ഡെഡായി മരിച്ചു പോയി. ഇവിടുന്ന് അവർ ലോങ് നിന്ന് വരേണ്ടതാ. അവർ ശരിക്കും ഇവിടെ ഈ മാപ്പ് കാണിച്ചു കൊടുത്തത് കേളകത്തിലേക്കാണ് കാണിച്ചു കൊടുക്കുന്നത്. ആ കേളകം എന്താക്കി, പേരാവരെത്തി സ്ട്രൈറ്റ് പോയി കഴിഞ്ഞാൽ നെടുമ്പൈ റോഡാണ്, തലശ്ശേരി നെടുമ്പൈ റോഡ്. അപ്പോൾ ഇവർക്ക് നേരെ കാണിച്ചു കൊടുത്തത്, ഇവർ കുറച്ച് വഴി തെറ്റിയല്ലോ. ആ ടേണിങ് അങ്ങ് കഴിഞ്ഞാൽ നേരെ പിന്നെ മാപ്പ് കാണിച്ചു കൊടുക്കുക രണ്ടാമത്തെ റൂട്ടാണ്, റിവേഴ്സ് കാണിക്കൂലല്ലോ. അത് രണ്ടാമത് കാണിച്ച് നെടുമ്പഴി പോയി നേരെ ചുരം കയറാണ്, രണ്ടാമത്തെ ചുരം. ആ ചുരം കയറി ഇറങ്ങിയിട്ടാണ് അവർ വരുന്നത്. ശരിക്കും അവർക്ക് ഇവിടുന്ന് 10 കിലോമീറ്ററേ ഉള്ളൂ കേരളത്തേക്ക്, പേരാവൂരിന്ന് 10 കിലോമീറ്റർ. പക്ഷെ അത് റൗണ്ട് അടിച്ച് വരുമ്പോൾ അതങ്ങനെയല്ല, അതിന് ഡബിളായിട്ടാണ് കാണിക്കുക. അത് എങ്ങനെയായാലും പിന്നെ അവർ റിട്ടേൺ ആക്കാൻ പുറത്തുള്ള ആൾക്കാർക്ക് അറിയില്ലല്ലോ. അങ്ങനെ സംഭവിച്ചതാ. അപ്പോൾ ഇവിടെ നിർത്തി നല്ല നാടൻ ചുരുണ്ടി ചേച്ചിട്ട് അതൊക്കെ കഴിച്ച് ഞങ്ങൾ വിടുകയാണ്. അപ്പോൾ ശരി, എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.